നമസ്തേ. 39 വർഷത്തെ സംഭവ ബഹുലമായ ധീരമായ സേവനത്തിനു ശേഷം ലഫ്റ്റനന്റ് ജനറൽ കെ ജെ എസ് ധില്ലൻ സർവീസിൽ നിന്നും വിരമിച്ചു. ജമ്മു കാശ്മീരിനെ സമാധാനത്തിന്റെ പാതയിലെത്തിച്ച ധീരനായ സൈനികനാണ് ധില്ലൻ. ഇപ്പോഴിതാ അദ്ദേഹത്തിന് തന്റെ സഹപ്രവർത്തകർ നൽകിയ സന്തോഷകരവും കൗതുകരവുമായ യാത്രയേപ്പാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ കാണാം. അതേസമയം 1983 ഡിസംബറിൽ സൈന്യത്തിൽ കമ്മീഷൻ ചെയ്യപ്പെട്ട ടൈനി ധില്ലൻ എന്നറിയപ്പെടുന്ന പ്രമുഖ ഉദ്യോഗസ്ഥൻ കാശ്മീർ ആസ്ഥാനമായുള്ള എക്സ് വി കോർപ്സിന്റെ തലവനായിരിക്കെ ഓപ്പറേഷൻ മാ ആരംഭിച്ചതിന് വ്യാപകമായ അഭിനന്ദനം നേടി. കാശ്മീരിൽ അദ്ദേഹം വഴിതെറ്റിയ യുവാക്കളുടെ കുടുംബങ്ങളെ സമീപിച്ചു. തീവ്രവാദത്തിൽ നിന്ന് മക്കളെ പിന്തിരിപ്പിച്ച് മുഖ്യധാരയിലേക്ക് തിരികെ കൊണ്ടുവരാൻ മാതാപിതാക്കളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. നല്ലതു ചെയ്യുക, നിങ്ങളുടെ അമ്മയെയും പിന്നെ നിങ്ങളുടെ പിതാവിനെയും സേവിക്കുക. ഇതാണ് വിശുദ്ധ ഖുർആനിൽ അമ്മയുടെ പ്രാധാന്യം. വഴിതെറ്റിയ എല്ലാ യുവാക്കളോടും ധില്ലൻ നൽകിയ പറഞ്ഞ സന്ദേശമായിരുന്നു ഇത്. 2019 ഫെബ്രുവരിയിൽ പുൽവാമയിൽ CRPF ജവാന്മാർക്ക് നേരെ 40 ജവാന്മാർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ ഗാസി എന്ന കമ്രാനെ സുരക്ഷാസേന ഇല്ലാതാക്കിയപ്പോൾ സൈനിക തലപ്പത്ത് ലഫ്റ്റനന്റ് ജനറൽ ധില്ലനായിരുന്നു. കിത്തനെ ഗാസി ആയയോർ കിത്തനെ ഗയെ ഹം യാഹിൻ ഹേ ദേക് ലേങ്കെ സബ്കോ, ധാരാളം തീവ്രവാദികൾ വന്നിട്ടുണ്ട് പോയിട്ടുണ്ട്, എന്നാൽ ഞങ്ങൾ എന്നും ധീരതയോടെ ഇവിടെ തന്നെയുണ്ട് എന്നായിരുന്നു അന്ന് പത്രസമ്മേളനത്തിനിടെ അദ്ദേഹം പറഞ്ഞത്. യൂട്യൂബിലും ട്വിറ്ററിലും ലക്ഷക്കണക്കിന് ഹിറ്റുകളോടെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ പ്രസ്താവന നിയന്ത്രണ രേഖയിലും ഉൾപ്രദേശങ്ങളിലും ഭീകരതയ്ക്കെതിരെ പോരാടാനുള്ള സൈന്യത്തിന്റെ ദൃഢനിശ്ചയത്തിന്റെ പ്രതിഫലനമായി കാണപ്പെട്ടു. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.